Hi everyone, I am Shahna Sherin, S3 BBA student in AMAL College. My topic is Nature and Extent of Surety's Liability. Nature and Extent of Surety's Liability. Section 128 of the Contract Act lays down that unless there is a contract to the contrary, the liability of the surety is coextensive with that of the principal debtor. It means that the surety will be liable to the same extent as the principal debtor towards the creditor. In other words, the liability of the surety can neither be more nor less than the principal debtor struck by a special agreement. It may be made less than that of the principal debtor but never greater. അതായത് കരാർ നിയമത്തിലെ സെക്ഷൻ 128 പ്രകാരം ഒരു കരാർ അല്ലെങ്കിൽ ജാമ്യത്തിൻ്റെ പ്രധാന കടക്കാരനുമായി സഹകരിച്ച് വ്യാപകമാണ്. അതിൻ്റെ അർത്ഥം കടക്കാരനോട് മുഖ്യ കടക്കാരൻ്റെ അതേ പരിധി വരെ ജാമ്യക്കാരനും ബാധ്യസ്ഥനായിരിക്കും എന്നാണ്. ഒരു വിധത്തിൽ പറഞ്ഞാൽ ജാമ്യക്കാരൻ്റെ ബാധ്യത പ്രധാന കടക്കാരനേക്കാൾ കൂടുതലോ കുറവോ ആയിരിക്കില്ല. ഒരു പ്രത്യേക ഉടമ്പടി പ്രകാരം അത് പ്രധാന കടക്കാരനേക്കാൾ ചെറുതാകാം, പക്ഷേ ഒരിക്കലും വലുതാകില്ല. ഇനി ഉദാഹരണത്തിന് എക്സ് ഗ്യാരണ്ടി വൈന് സ്വീകർത്താവായ സെഡ് മുഖേന എക്സ്ചേഞ്ച് ബില്ലിൻ്റെ പേയ്മെൻറ്റ് നടത്താം. അതിനെയാണ് ഇതിനൊരു ഉദാഹരണം എന്ന് പറയുന്നത്. Bill is dishonored by Z. X is liable not only for the amount of the bill but also for any interest and changes which may have become due on it. ബില്ലിനെ സെഡായി കരുതാം. ബില്ലിൻ്റെ തുകയ്ക്ക് മാത്രമല്ല അതിന്മേൽ കുടിശ്ശികയായേക്കാവുന്ന പലിശയ്ക്കും ചാർജുകൾക്കും എക്സിന് ബാധ്യതയുണ്ട്. The liability of surety arises immediately when the principal debtor defaults in making the payment. It is not necessary that notice of default should be given to the surety. That is, as not soon as the time for payment has come and the principal debtor does not or is unable to pay, the surety becomes liable to pay. Thus, the creditor may file a suit against the surety without suing the principal debtor. അതായത് പ്രധാന കടക്കാരന് പണമടയ്ക്കുന്നതിൽ വീഴ്ച വരുത്തുമ്പോൾ ജാമ്യത്തിൻ്റെ ബാധ്യത ഉടനടി ഉയർന്നു വരുന്നു. ജാമ്യക്കാരന് വീഴ്ച വരുത്തിയതിന് നോട്ടീസ് നൽകേണ്ട ആവശ്യമില്ല. അതായത് പണമടയ്ക്കാനുള്ള സമയം വന്നാലുടൻ പ്രധാന കടക്കാരൻ അടയ്ക്കാതിരിക്കുകയോ അല്ലെങ്കിൽ അടയ്ക്കാൻ കഴിയാതിരിക്കുകയോ ചെയ്താൽ ജാമ്യക്കാരന് അടയ്ക്കാൻ ബാധ്യസ്ഥനാകുന്നു. ആയതിനാൽ ഇപ്പം ഇങ്ങനെ കടക്കാരന് പ്രധാന കടക്കാരനെതിരെ കേസെടുക്കാതെ ജാമ്യക്കാരനെതിരെ ഒരു കേസ് ഫയൽ ചെയ്യാം. If the principal debtor is discharged by operation of law, for example insolvency, it does not discharge the surety and he remains liable for the whole amount of debtor. അതായത് പ്രധാന കടക്കാരനെ നിയമത്തിൻ്റെ പ്രവർത്തനത്തിലൂടെ ഡിസ്ചാർജ് ചെയ്താൽ, ഉദാഹരണത്തിന് പാപ്പരത്തം അതായത് ദാരിദ്ര്യം, അത് ജാമ്യം നൽകുന്നില്ല. കടത്തിൻ്റെ മുഴുവൻ തുകയ്ക്കും അവൻ ബാധ്യസ്ഥനായിരിക്കും.
But the surety will not be liable if the creditor has obtained guarantee either by misrepresenting a material fact regarding the transactions or by keeping silence to material circumstances. അതായത് എന്നാൽ ഇടപാടുമായി ബന്ധപ്പെട്ട ഒരു വസ്തുതാപരമായ വസ്തുത തെറ്റായി പ്രസിദ്ധീകരിച്ച് അല്ലെങ്കിൽ ഭൗതിക സാഹചര്യങ്ങളോട് മൗനം പാലിച്ചുകൊണ്ട് കടക്കാരൻ ഗ്യാരണ്ടി നേടിയിട്ടുണ്ടെങ്കിൽ ജാമ്യക്കാരൻ ബാധ്യസ്ഥനായിരിക്കില്ല. Where a creditor holds securities from the principal debtor for his debt, the creditor need not first resort to the securities before suing the surety unless otherwise agreed. അതായത് ഒരു കടക്കാരൻ തൻ്റെ കടത്തിന് പ്രധാന കടക്കാരനിൽ നിന്ന് സെക്യൂരിറ്റികൾ കൈവശം വയ്ക്കുന്നിടത്ത് കടക്കാരൻ ആദ്യം ഈ സെക്യൂരിറ്റികളെ ആശ്രയിക്കേണ്ടതില്ല. ജാമ്യത്തിന് എതിരെ കേസെടുക്കുന്നതിന് മുമ്പ് മറ്റ് വിധത്തിൽ സമ്മതിച്ചില്ലെങ്കിൽ ജാമ്യത്തിൻ്റെ അവകാശങ്ങൾ നമുക്ക് ഇതാക്കാം. അതാണ് ഇപ്പോൾ ഞാൻ എടുക്കുന്ന ടോപ്പിക്കിൽ പറയുന്ന കുറച്ച് കാര്യങ്ങൾ എന്ന് പറയുന്നത്. താങ്ക് യു ഫോർ